हेलो हेलो चक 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 गुड इवनिंग ऑल ആദ്യമായി നമ്മുടെ സദസ്സിൽ ഇരുവശത്തും മുൻവശത്ത് ഒരുപാട് സീറ്റുകൾ വേക്കൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ മുൻപോട്ട് കയറിയിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മുന്നിൽ ധാരാളം സീറ്റുകൾ വേക്കൻ്റ് ആയിട്ടുണ്ട്. ഗാനമേള ആരംഭിക്കുന്നതിന് മുൻപായി നമ്മൾ ഇന്ന് ഡിജിറ്റലി അൺവീൽ ചെയ്ത നമ്മുടെ ഗോൾഡൻ ജൂബിലി സ്കൾപ്ചർ, അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, നമ്മളുടെ പരിപാടിക്ക് ഒരു കട്ട് ഷോട്ട് ചെയ്ത വീഡിയോ ആണ് കാണിച്ചത്. അപ്പോൾ തുടർന്ന് നമുക്ക് ടെറാ മാറിസ് എന്ന നമ്മുടെ സ്കൾപ്ചറിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആദ്യം നമ്മളൊന്ന് പ്ലേ ചെയ്യുന്നതാണ്. From time immemorial, the mysterious balancing of the earth, with 2/3 of its mass as ocean and only 1/3 as land, has inspired and amazed mankind. It created in him an instinct to conquer and rule the ocean. Man was captivated by the possibilities of discovering the hidden treasures of the ocean, and at the same time he was awestruck by its immensity and climate variation. Man, who discovered the possibilities of traveling with the wind, also learned the techniques to use it for his voyages across the ocean. Man's indomitable spirit of inquiry and strong will to progress paved the way to development of new technologies and the art and science of maritime navigation. We dedicate this sculpture to the innumerable sailors, navigators, and shipwrights who honestly dedicated their lives in the effort to fulfill men's desire to conquer the oceans. About this sculpture, Terra Maris. The oval shape of the base symbolizes the link between the earth and the sky. The wire rope wound around the base indicates the wild vine shroud ropes used by the ancient sailors in their sailing ships. On the oval base stands a 2-foot sphere idealizing the center of gravity of everything Mars and the expansive universe. On this stands a 5-foot global earth with 1/3 earth and 2/3 ocean. The waves that rise from and around the ocean points at the threatening nature of energy, its infinite challenges, mysteries and wealth. The anchored ship, standing unperturbed and stable in the midst of the turbulent waves, represent the invincible will and spirit of man, who can fearlessly encounter any adverse situations. The flame on the top of the ship is a sign of man's never satiated spirit to conquer and rule the universe. This installation, which stands structurally stable at the fulcrum point, symbolizes the great fellowship of the workers and laborers in the shipyard. This installation is a marvelous example of the convergence of kinetic and potential energies and a blending of man's creative instincts and constructive spirits. This installation, which marks the 50th year of the shipyard, is also a dedication to the sacred memory of the lost souls, whose scientific inquisitiveness developed the modern universal maritime technologies. This installation, crafted in metal, will stimulate the sublime consciousness of all the people who happen to see it, and also uphold the prestige and strength of the shipyard. From time immemorial, the mysterious balancing of the earth, with 2/3 of its mass as ocean and only 1/3 as land, has inspired and amazed mankind. It created in him an instinct to conquer and rule the ocean. Man was captivated by the possibilities of discovering the hidden treasures of the ocean, and at the same time, he was awestruck by its immensity and climate variation. Man,
who discovered the possibilities of traveling with the wind also learned the techniques to use it for his voyages across the ocean. Man's indomitable spirit of inquiry and strong will to progress paved the way to development of new technologies and the art and science of maritime navigation. We dedicate this sculpture to the innumerable sailors, navigators, and shipwrights who honestly dedicated their lives in the effort to fulfill men's desire to conquer the oceans. About this sculpture, Terra Maris. The oval shape of the base symbolizes the link between the earth and the sky. The wire rope wound around the base indicates the wild vine shroud ropes used by the ancient sailors in their sailing ships. On the oval base stands a 2-foot sphere idealizing the center of gravity of everything Mars and the expansive universe. On this stands a 5-foot global earth with 1/3 earth and 2/3 ocean. The waves that rise from and around the ocean points at the threatening nature of energy, its infinite challenges, mysteries, and wealth. The anchored ship, standing unperturbed and stable in the midst of the turbulent waves, represents the invincible will and spirit of man, who can fearlessly encounter any adverse situations. The flame on the top of the ship is a sign of man's never-satiated spirit to conquer and rule the universe. This installation, which stands structurally stable at the fulcrum point, symbolizes the great fellowship of the workers and laborers in the shipyard. This installation is a marvelous example of the convergence of kinetic and potential energies and a blending of man's creative instincts and constructive spirits. This installation, which marks the 50th year of the shipyard, is also a dedication to the sacred memory of the lost souls, whose scientific inquisitiveness developed the modern universal maritime technologies. This installation, crafted in metal, will stimulate the sublime consciousness of all the people who happen to see it, and also uphold the prestige and strength of the shipyard.
Check, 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 check.
Check, check. Thank you.
ഒരു റിയൽമിയുടെ സ്മാർട്ട് ഫോൺ മിസ്സായിട്ടുണ്ട്. ആരുടെയെങ്കിലും കൈവശം കിട്ടുകയാണെങ്കിൽ ഈ മൈക്ക് പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട് തിരികെ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ഒരു റിയൽമിയുടെ സ്മാർട്ട് ഫോൺ. Check, check, check. Good evening, all. നമ്മുടെ കപ്പൽശാല സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെട്ട ഗോൾഡൻ ജൂബിലി ലോഗോ ഡിസൈൻ ആൻഡ് നെയ്മിംഗ് കോമ്പറ്റീഷന് വളരെ മികച്ചതും വാശിയേറിയതുമായ പ്രതികരണമാണ് നമുക്ക് ലഭിച്ചത്. ഒന്നൊന്നിനോട് കിടപിടിക്കുന്ന ഒട്ടനവധി എൻട്രികൾ ലഭിച്ചിട്ട് അതിൽ നിന്ന് മികച്ചത് ഏറ്റവും മികച്ചത് എന്ന് കണ്ടുപിടിക്കാൻ വിധികർത്താക്കൾ തീർച്ചയായും ബുദ്ധിമുട്ടിയുണ്ടായി. നമ്മുടെ ഗോൾഡൻ ജൂബിലി ലോഗോ ഡിസൈൻ കോമ്പറ്റീഷന് വിന്നറായിരിക്കുന്നത് ശ്രീ സജിത് പി ആണ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ മെഷീനറി ഔട്ട്ഫിറ്റ് ഡിസൈൻ. നിറഞ്ഞ കൈയടികളോടെ ശ്രീ സജിത് പിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് സമ്മാനം നൽകുന്നതിനായി സി എം ഡി മധു സാറിനെയും ക്ഷണിച്ചുള്ളൂ.
ഗോൾഡൻ ജൂബിലി നെയിമിംഗ് കോമ്പറ്റീഷനിൽ നമുക്കറിയാം പ്രൊപ്പല്ലിംഗ് നേഷൻസ് പ്രോസ്പെരിറ്റി നെയിമിംഗ് കോമ്പറ്റീഷനിൽ വിന്നർ ആയിരിക്കുന്നത് ശ്രീ വേണുഗോപാലൻ എടി ആണ് 2013 റിട്ടയറായ കോഡ് നമ്പർ 1511 ശ്രീ വേണുഗോപാലിനെ വേദിയിലേക്ക് ക്ഷണിച്ചോളുന്നു പ്ലീസ് ഗിവ് എ ഗുഡ് ക്ലാപ്പ് തുടർന്ന് ഈ സായം സന്ധ്യ ഏറ്റവും മനോഹരമായി തീർക്കുവാനായി CSRC അണിയിച്ചൊരുക്കുന്ന ഗാനമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാനപ്പെട്ട ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ മധു എസ് നായർ സാറിനെ ക്ഷണിച്ചോളും എല്ലാവർക്കും നമസ്കാരം ഗാനമേള തുടങ്ങുന്നതിലുള്ള ചെറിയ താമസം നമ്മുടെ സ്വസിദ്ധമായ സ്റ്റൈലിൽ എല്ലാവരും അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതൽ പറയാനായിട്ടില്ല ആദ്യമായിട്ട് പറയേണ്ടത് ഇത് വീണ്ടും ഇന്ന് നമ്മൾ വീണ്ടും കൊച്ചിൻ ഷിപ്പ്യാർഡ് മാജിക് പുറത്തെടുത്തു എന്നെല്ലാം നമ്മളെ ചലഞ്ച് ചെയ്തിട്ടുണ്ടോ അന്നെല്ലാം നമ്മൾ ആ കൊച്ചിൻ ഷിപ്പ്യാർഡ് മാജിക് പുറത്തെടുത്തിട്ടുണ്ട് ആ മാജിക്കിന് നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിക്കുന്നതിന് വേണ്ടി ഒരു വലിയ കയ്യടിയിൽ നമുക്കിത് തുടങ്ങി ഇന്നിവിടെ CSRC നമ്മളെപ്പോഴും പറയുന്നതാണ് CSRC ഷിപ്പ്യാർഡിൻ്റെ അത്ര തന്നെ CSRC-ക്കും കൊച്ചിൻ കപ്പൽശാലയ്ക്കും CSRC-ക്ക് 2 വർഷം കൂടുതലാണ് പ്രായം അപ്പോൾ CSRC-യും കൊച്ചിൻ കപ്പൽശാലയും ഒരുമിച്ച് നിന്നാണ് നമ്മുടെ എന്നും നമ്മുടെ ഒരു ഒത്തൊരുമയുടെ അതായത് ഇതിനകത്ത് നമ്മൾ എന്നും പറയുന്ന പോലെ ആ CSL ഫാമിലി വകഭേദങ്ങളില്ലാതെ CSL ഫാമിലിയുടെ ഒരു അൾട്ടിമേറ്റ് മോഡലായിട്ട് നമ്മൾ നിൽക്കുന്ന CSRC-ആണ് ആ CSRC-യുടെ കലാകാരന്മാരാണ് എല്ലാവരും ഇവിടെ ചിലവരെല്ലാം പണ്ട് ഇവിടുന്ന് പോയിരിക്കുന്ന ആൾക്കാരും കൂടിയാണ് അപ്പോൾ എല്ലാവരും CSRC-യുടെ ആളുകൾ ഒരുമിച്ച് നിന്നിട്ടുള്ള ഈ ഒരു സന്ധ്യയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു വളരെ ചുരുക്കത്തിൽ എല്ലാവർക്കും നല്ലൊരു നല്ലൊരു കപ്പൽശാലയുടെ ഭാഗമായ നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ഈവനിങ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു നന്ദി ഹലോ ഹലോ
ഹലോ ഹലോ ഹലോ ഹലോ ഹലോ വിഷ്ണു ഈ മൈക്ക് മുന്നിലേക്ക് തരാം Hello, hello. Hello, hello. Hello. ഹലോ ഹലോ പ്രിയ കപ്പൽശാല കുടുംബാംഗങ്ങളെ, നമ്മുടെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് സി എസ് ആർ സിയുടെ ഗാനമേള ആരംഭിക്കുകയാണ്. പുറത്തു നിൽക്കുന്നവർ അകത്തെ കയറിയിരിക്കാം. ഇത്രയും പ്രൗഢഗംഭീരമായൊരു വേദിയിൽ നിറഞ്ഞിരിക്കട്ടെ. ആ മാറി നിൽക്കുന്നവർ ഉള്ളിലേക്ക് കയറിയിരിക്കാൻ അറിയുകയാണ്. എല്ലാവർക്കും ഒരു ശുഭ സായാഹ്നം ആശംസിച്ചുകൊണ്ട് സിയാസിയാസിയുടെ ഗാനമേള ആരംഭിക്കുന്നു. അഭിമാനപൂർവം 5 പതിറ്റാണ്ട് പിന്നിട്ട് നമ്മുടെ കൊച്ചി കപ്പൽശാല ഇന്ത്യയൊട്ടാകെ പടർന്ന് പന്തലിച്ച് ഒരു മിനിരത്ന കമ്പനിയായി നിലനിൽക്കുന്ന ഈ വേളയിൽ ഒരു ഭൂതകാല നിരനോട്ടം നടത്താം. 1970 ആദ്യം കപ്പൽശാലയുടെ പ്രാരംഭ പ്രവർത്തനക്കാളായി 50-ൽ താഴെ ജീവനക്കാരുള്ള ഒരു സംഘം നിയമിക്കപ്പെട്ടു. ഈ ജീവനക്കാർക്ക് സായാഹ്ന വേളകളിൽ ഒന്നിച്ചു കൂടുവാൻ ഒരു വേദി ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 1970 ഫെബ്രുവരി 5 സി എസ് ആർ സി എന്ന ചുരുക്കപ്പേരിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് റിക്രിയേഷൻ ക്ലബ് രൂപീകൃതമായി. വാസ്തവത്തിൽ കപ്പൽശാലയ്ക്ക് മുൻപേ പറന്ന പക്ഷി അതാണ് സി എസ് ആർ സി.
1972 കപ്പൽശാല കൊച്ചിക്കാർക്ക് സ്വന്തമായി. പിന്നീട് നിരവധി വ്യക്തിത്വങ്ങളെ കപ്പൽശാലയുടെ കണ്ണിയിലേക്ക് വിളക്കി ചേർക്കപ്പെട്ടു. ചെറിയ സായാഹ്നങ്ങളുടെ കൂടിച്ചേരലുകൾ വലിയ ആൾക്കൂട്ടമായി വളർന്നു. അത് സാഹിത്യ ചർച്ചകളായി, കായിക രംഗമായി, ഗാനമേളകളായി, നാടക സംഘം നാടകങ്ങളുമായി കേരളത്തിലെ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെത്തി സമ്മാനങ്ങൾ വാരിക്കൂട്ടി. ഫുട്ബോൾ ടീം നാടാകെ നേട്ടങ്ങൾ കൊയ്തു. അപ്പോൾ മാനേജ്മെന്റ് കേരളത്തിലെ വോളിബോൾ താരങ്ങളെ കോർത്തിണക്കി ഒരു ടീം രൂപീകരിച്ചു. അഭിമാനകരമായ നേട്ടങ്ങളുടെ ജൈത്രയാത്ര ആരംഭിച്ചു. ഏറ്റവും അഭിമാനകരമായ നേട്ടം എന്നത് എല്ലാ വാദ്യോപകരണങ്ങളും മികവുറ്റ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ CSRC കപ്പൽശാലയിൽ നിന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞു എന്നതാണ്. ഇത് മറ്റൊരു സ്ഥാപനത്തിനും കഴിയാത്തൊരു കാര്യവും കൂടിയായിരുന്നു. അതുകൊണ്ട് ഒരു നല്ല ഗായക സംഘം രൂപീകരിക്കുവാൻ CSRC കഴിഞ്ഞു. അങ്ങനെ കപ്പൽശാലയുടെ വിജയക്കുതപ്പിൽ ജീവനക്കാരും കൈകോർത്തു. ചെറുസംഘമായി രൂപം കണ്ട് വളർന്നു വന്ന CSRC കേരളമാകെ സജീവമായി നിലകൊള്ളുന്ന ഒരു സാംസ്കാരിക സംഘടനയായി മാറി. അംഗങ്ങളുടെ ചിന്തകൾ വളർന്നു, പുതിയ ആശയങ്ങളും പുതിയ വഴികളും തുറന്നു. സാമൂഹിക പ്രതിബദ്ധതയുടെ ചിന്തകൾ വളർന്നപ്പോൾ ചിൽഡ്രൻസ് ഫസ്റ്റും ജീവകാരുണ്യ സമിതിയും രൂപീകരിക്കപ്പെട്ടു. കപ്പൽശാല CSRC കൈകോർത്തു. CSRC ആശയങ്ങൾ കപ്പൽശാലയുടെ ജൈത്രയാത്രയ്ക്ക് ബന്ധുപോലായി മാറി. സുഹൃത്തുക്കളെ, അഭിമാനപൂർവ്വം സ്നേഹത്തോറും CSRC കൊളുത്തിയ ദീപനാളങ്ങൾ അണയാതെ ഞങ്ങളുടെ മനസ്സിൽ ജ്വലിപ്പിച്ചുകൊണ്ട് CSRC ഒരുക്കുന്ന ഈ സംഗീത ദിശയിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. CSRC ഈ ഒരു വേദി ഒരുക്കി തന്ന കപ്പൽശാല മാനേജ്മെന്റ് 1000 നന്ദി അറിയിച്ചുകൊണ്ട് സംഗീത വിരുന്ന് ആരംഭിക്കുന്നു. ഇതിന്റെ ടൈറ്റിൽ സോങ്ങിനായി ഓർക്കസ്ട്രേഷൻ അണിക്കുന്നു. വോക്കൽ മൈക്ക് ഒന്ന് ചെക്ക് ചെയ്യണ്ട. Hello. Hello, check. Hello. Thank you.
ഗാനം ആരംഭിക്കുന്നു. അതിന് മുന്നോടിയായി ടൈറ്റിൽ സോങ്. ഹലോ. താങ്ക് യു, താങ്ക് യു. ആദ്യ ഗാനത്തിലേക്ക്. 1994 പുറത്തിറങ്ങിയ പവിത്രം എന്ന ചിത്രത്തിലെ ശ്രീരാഗമോ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിക്കാനിരിക്കുന്നു സി എസ് ആർസിന്റെ അനുഗ്രഹീത കലാകാരൻ ശ്രീജിത്ത്. ഹലോ, ഹലോ. ഹലോ, ഹലോ. ഹലോ, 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 ഹലോ. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി സ്നേഹാദ്രമാ ഏതോ പദം തേടുന്നു നാ ഈ നമ്മളിൽ നിൻ മൗനമോ കുമാരമാ നിൻ രാഗമോ ഭൂപാളമാ എന്നുള്ളിൽ നീ പുലർത്തന്യയാ ശ്രീരാഗമോ
പ്ലാവിലെ പൊൻതളികയിൽ പാൽപായസച്ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതിത്തുള്ളി നിൽക്കുവരെന്തിനു ചിങ്കതളിക്കൂമ്പി ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാട്ടിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീട്ടുവാൻ ഇനിയും ഈ തൊടികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണത് പൊന്തന്തി അടുത്ത ഗാനത്തിലേക്ക്. സർഗം എന്ന ചിത്രത്തിലെ സംഗീതമേ അമരസല്ലാപമേ എന്ന് പറയുന്ന ഗാനം ഇന്ന് നമുക്ക് ഈ വേദിയിൽ ആലപിക്കാനെത്തുന്നു സി എസ് ആർ സിയിലെ അനുഗ്രഹീത കലാകാരൻ ശ്രീ രനീഷ്. സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ അമരസല്ലാപമേ മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ സംഗീതമേ അമരസല്ലാപമേ Thank you.
ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ രജനാചതുരൻ ചതുർമുഖനുണർന്നു ചതുരൻ ചതുർമുഖനുണർന്നു സർഗം തുടർന്നു കലയിലൊരു സ്വർഗം വിടർന്നു മധുരമധു രുചിരസുമനളിനതളകദനഹരമൃദുലതരഹൃദയസദനലതികയണിഞ്ഞ സംഗീതമേ അമരതല്ലാഭമേ നിർവൃതി പുൽകിയ മാനവ മാനസ മഞ്ജരി ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസ മഞ്ജരി മുരളിലോലൻ മുരഹരനുണർന്നു മുരളിലോലൻ മുരഹരനുണർന്നു സർഗം തുടർന്നു കലയിലൊരു സ്വർഗം വിടർന്നു മധുരമത് രുചിരസുമനളിനതളകദനഹരമൃദുലതരഹൃദയസദനലതികയണിഞ്ഞ സംഗീതമേ അമരസല്ലാഭമേ സംഗീതമേ സാന്നിത പദനി സംഗീതമേ അമര സല്ലാഭമേ സംഗീതമേ സാന്നിത പദനി സംഗീതമേ തപമ ഗനി തപമ സാനി തപ ഗരി മഗരി സാനി പദനി സംഗീതമേ കരി മഗരി സനി ദഗമ പദനി സംഗീതമേ അമര സല്ലാഭമേ ഋത്തിക സരിക സരി നിഗരി കരി സരി സനി രി സനി ദപ ഗമ പദനി സ പദമ പ സനി ഗരി ഗ സനി സ ദപനി ദ സ നി രി സ ഗരി സ സനി സ മഗരി സരി ഗ ത്രി ഗ മഗരി നി ദ നി ധ രി സ നി ദനി ദപമ പനി ദപമ ഗ ഗമ മ പ പദ ധനി നി സ സരി രി ഗ ഗമ രി ഗ ഗരി രി സ ധനി സ രി സ സ സ ധനി സ ഗരി രി ധനി ദ ധനി ധനി ദപമ മ പനി ദ ദപമ ഗ ഗ ഗ പനി ദപമ പദ നി സ രി ഗ സ രി സ നി ഗരി സ നി സ രി സ നി ധനി സ നി ദ പദ ഗരി സ ഗ ത്രി സ നി ധ രി സ നി രി സ നി ദ പ സ നി ദ സ നി ദപമ ഗ മ പദ പ മ പദ നി ധ പദ നി സനി ഗമ പദ ഗമ പദ പ മ പദ നി മ പ ധനി സ പദ നി സ പദ നി സ രി ഗ ത്രി സ നി സ ത്രി സ നി ധ നി സ നി ധ പദ പദ നി സ പദ നി സ രി നി സ രി ഗ കരി സ നി ധ രി സ നി ധ പ ഗ മ പദ നി സംഗീതമേ അമര സല്ലാഭമേ സംഗീതമേ അമര സല്ലാഭമേ താങ്ക് യു താങ്ക് യു. ഒരറിയിപ്പുണ്ട്, നമ്മുടെ ഭക്ഷണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്, ആവശ്യക്കാർക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഗാനമേളയിലേക്ക് വീണ്ടും അടുത്ത ഗവൺ ആലോചിക്കാൻ തന്നു. സി എസ് ആർ സിയുടെ ഫീമെയിൽ ഗായികയാണ്. മധുര രാജ എന്ന ചിത്രത്തിലെ മോഹമുന്തിരി എന്ന് തുടങ്ങുന്ന ഈ ഗാനത്തിന്
ഇന്ന് ഈ വേദിയിൽ ശബ്ദം നൽകാൻ എത്തുന്നു സി എസ് ആർ സിയുടെ അനുഗ്രഹീത കലാകാരി സ്മിത. കുറച്ചും കൂടെ ഒക്കെ ശക്തിയായിട്ട് കൈയ്യടിക്കാം കേട്ടോ. ഇത്രയും ആളുടെ ഇടയിൽ നിന്ന് ഈ കൈയ്യടി നിന്ന് പോരാ. അടിപൊളി പാട്ടുകളുടെ ഇനിയൊരു പെരുമഴയാണ് വരാൻ പോകുന്നത്. അപ്പൊ നല്ല കൈയ്യടി പ്രതീക്ഷയെങ്കിൽ മാത്രമേയാണ് നമുക്ക് നല്ല പാട്ടുകളാണ് തരാൻ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? Thank you.
താങ്ക് യു താങ്ക് യു. നമ്മളൊരു അടിപൊളി പാട്ട് കഴിഞ്ഞു, ഇനിയൊരു മെലഡി വേണ്ടേ? അടുത്തത് ഒരു മെലഡി ഗാനമാണ്. കോഹിനൂർ എന്ന ചിത്രത്തിലെ ഹേമന്തമൻ എന്ന് തുടങ്ങുന്ന വിജയ് യേശുദാസ് ആലപിച്ച അതിമനോഹര ഗാനത്തിന് ഇന്ന് ഈ വേദിയിൽ ശബ്ദം നൽകുന്നു നമ്മുടെ സി എസ് ആർ സിയുടെ പ്രിയ ഗായകൻ അജിത്. നമ്മുടെ ഡാൻസ് കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ കസേരയൊക്കെ ഉണ്ട്, കസേരയ്ക്ക് ഒന്ന് വലിയ കേടുപാടെന്ന് പറയരുത്. ഓക്കെ,
വീണ്ടും ഒരു ഹിന്ദി ഗാനത്തിലേക്ക് പോകുന്നു. ആയോ മേരി നദീഷ് രാമൺ ഉദിത് നാരായൺ കൂട്ടുകെട്ടിൽ വന്ന സൂപ്പർ ഹിറ്റ് ഗാനം. ഇന്ന് ഈ ഗാനത്തിന് ഈ വേദിയിൽ ശബ്ദം നൽകാനെത്തുന്നു നമ്മുടെ പ്രിയ ഗായകൻ സഹീർ. आए हो मेरी जिंदगी में तुम बहार बनके, आए हो मेरी जिंदगी में तुम बहार बनके, आए हो मेरी जिंदगी में तुम बहार बनके, मेरे दिल में यूं ही रहना है, मेरे दिल में यूं ही रहना तुम प्यार प्यार बनके, आए हो मेरी जिंदगी में बहार बनके. आंखों में
में तुम बसे हो सपने हजार बनके आँखों में तुम बसे हो सपने हजार बनके मेरे दिल में यूं ही रहना है मेरे दिल में यूं ही रहना तुम प्यार प्यार बनके आए हो मेरी जिंदगी में तुम बहार बनके घूंघट में हर गली थी रंगों में ना गली थी घूंघट में हर गली थी रंगों में ना गली थी ना शोक थी हवाएं ना खुशबू मन चली थी आया है अब क्या मौसम कैसा खुमार बन के आया है अब क्या मौसम कैसा खुमार बनके मेरे दिल में यूं ही रहना है मेरे दिल में यूं ही रहना तुम प्यार प्यार बनके आए हो मेरी जिंदगी में तुम बहार बनके मन का नगर तो खाली सुखी घड़ी भी काली मन का नगर तो खाली सुखी घड़ी भी काली होली के रंग भी के बेनूर थी दिवाली रिमझिम बरस पड़े हो तुम तो पुकार बनके रिमझिम बरस पड़े हो तुम तो पुकार बनके मेरे दिल में यूं ही रहना है मेरे दिल में यूं ही रहना तुम प्यार प्यार बनके आए हो मेरी जिंदगी में तुम बहार बनके आँखों में तुम बसे हो सपने हजार बनके मेरे दिल में यूं ही रहना है मेरे दिल में यूं ही रहना तुम प्यार प्यार बनके आए हो मेरी जिंदगी में तुम बहार बनके आए हो मेरी जिंदगी में तुम बहार बनके आए हो मेरी जिंदगी में तुम बहार बनके നമ്മുടെ ബാക്ക് സൈഡിൽ എന്തെങ്കിലും ശബ്ദത്തിന് പ്രോബ്ലം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കൂ. ഇനി നിങ്ങൾക്കുള്ള പാട്ടാണ്, അടിച്ചു പൊളിക്കാനുള്ള പാട്ടാണ് വരുന്നത്. ശ്രേയാ ഘോഷനും അമിത് കുമാറും അടിച്ചു പൊളിച്ച ഹിമ്മത് വാല എന്ന ചിത്രത്തിലെ നയനോം കി സപ്ന എന്ന് തുടങ്ങുന്ന ഗാനം ഇന്നീ വേദിയിൽ ആലപിക്കാനെത്തുന്നു നമ്മുടെ പ്രിയങ്കരനായ ജിബിനും സ്മിതയും.
ഹലോ ഹലോ ചെക്ക് ഹലോ ചെക്ക് ഡോളക്ക് പോയി ഹലോ ചെക്ക് ഹലോ ഹലോ ചെക്ക് ഹലോ ചെക്ക് बेले देखे जवानी के रेले देखे हसीनों के बेले देखे दीपो ओ, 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 ओ तू ही जा गया तू ही जा गया हर धैनों में सपना सपनों में सजनी सजनी से दिल आ गया तू सजनी पे दिल I'm not afraid to die.
താങ്ക് യു. ആ ബാക്കിലേക്ക് നമ്മുടെ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കൂ. അടുത്തൊരു തമിഴ് ഗാനമാണ് മിന്നലെ എന്ന ചിത്രത്തിലെ ബസീകര എന്ന ഗാനം. ബോംബെ ജയശ്രീ ആലപിച്ച് അതിമനോഹരമാക്കിയ ഗാനം എന്ന് അതിൻ്റെ സ്വാഭാവികത ഒട്ടും നിർത്താതെ കായ് ആലപിക്കാനെത്തുന്നു നമ്മുടെ പ്രിയ ഗായിക രഞ്ജു. ഒരു പൊന്മടി
താങ്ക് യു. അടുത്തൊരു മലയാള ഗാനമാണ്. 1989 പുറത്തിറങ്ങിയ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനെ അഭിനയിച്ച അർത്ഥം എന്ന ചിത്രത്തിലെ ശ്യാമാംബരം എന്ന് പറയുന്ന ഗാനം ഇന്ന് ഈ വേദിയിൽ നമുക്കായി ആലപിക്കാനെത്തുന്നു. മുജി, മെലഡി പാട്ടിന് നല്ല കയ്യടി വേണം കേട്ടോ, അടിച്ചുപൊളി പാട്ടിന് മാത്രം പോരാ. ഹലോ ഹലോ
മണമണി ഹൃദയ മന്ത്ര എന്താണ് പോലെ കയ്യടി ഒന്നും കിട്ടിയില്ലല്ലോ. എന്നാ പറഞ്ഞാൽ ഞങ്ങളൊന്ന് ട്രാക്ക് മാറുകയാണ്. അടുത്തൊരു അടിച്ച പാട്ടാവട്ടെ. പുഷ്പ എന്ന ചിത്രത്തിലെ ശ്രീവള്ളി എന്ന് പറയുന്ന ഗാനം ആലപിക്കാനെത്തുന്നു റനീഷ് ആൻഡ് സ്മിത. സോറി റനീഷ്. చూస్తూ ఉంటే కన్ను రెండు తిప్పేస్తావే, నీ చూపులపైనే రెప్పెలు వేసి కప్పేస్తావే. కనిపించని దేవుణ్ణి కన్నార్పగా చూస్తావే, కన్నుల ఎదుటే నేనుండే కాదంటున్నావే. చూపే బంగారమ్మాయనే శ్రీవల్లి మాటే ఎప్పుడు ముండుండే నేను, నీ వెనకే ఇప్పుడు పడుతూ ఉన్నాను. ఎవరికి ఎప్పుడు తలవంజని నేను, నీ పట్టి చూసేటందుకు తలనే వంజాను. ఇంత బతుకు బతికి నీ ఇంటి చుట్టూ తిరిగాను, ఇసుమంద నన్ను చూస్తే చాలు చాలనుకున్నానే. చూపే బంగారమైన శ్రీవల్లి Thank you.
స్నేహితురాలు ఓ ముస్తరుగుంటారు అందుకనే ఏమో నువ్వు అందనుకుంటావు పద్దెనిమిది ఏళ్ళు వచ్చాయ చాలు నువ్వే కాదెవ్వరైనా ముద్దుగా ఉంటారు ఎర్ర చందనం చీర కట్టితే రాగి కూదారా కుమారి ఏతురాల దూదులు పెడితే అవతైన అందగత్తే అయినా చూపే బంగారమైనే శ్రీవల్లి വീണ്ടും ഒരു യുഗ്മഗാനത്തിലേക്ക് പോവുകയാണ്. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന ചിത്രത്തിലെ ഇളവയിൽ ഈ ഗാനം ഇന്ന് ഈ വേദിയിൽ ആലപിക്കാനെത്തുന്നു മഹേഷ് കുമാർ, എസ് ജെ ആൻഡ് സ്മിത. ഇന്നാരെ
വ്യാസരാമിളമലെ രാധാറാണിയായി വരുമോ ഒരു നാളി വിരലിതളാലി ശ്രുതി നീട്ടും തനുവിതിലാകെ തനവാവേ നിറവാലെ മധുമയമൊരു സുഖലയമാനമാകെ നിനവാകെ ഒരു സംഗീത സല്ലാപമുണരുകയാ ചലകണമണിയുതിരും ജീവനികെ ഒരു മധുവനമായി മണിമുകിലൊളി നിറമോടി മയിലഴകായി വാ നീ മമ സ്വപ്നകന്യകളിൽ നിന്നും ദേവദാരു നിറയാ കാവുനിക്കരികെ ലീലാലോലയായി വരവാ സ്വർണവർണ്ണ വിരലാൽ മഞ്ഞിൻ പാണി നീക്കി വിരുതി നീട്ടി വരവാ ഒരു പൂവായി തരവിതയായി നീ ഒരു കുറിയൊരു ചെറുതിരയാടനാകെ ഉയരാകെ നരസിന്ദൂരമന്താരമിളകുകയാളകളിലൊഴുകും ഈ യമുനയും ഒരു നവവധുവായി നനു നനയൊരു മഴ പോലെ കുളിരലയായി വാ നീ പ്രിയവധുവല്ലേ താങ്ക് യു വീണ്ടും ഒരു ഡ്യുവറ്റ് സോങ്ങിലേക്ക് പോവുകയാണ്. ദേവരാഗം എന്ന ചിത്രത്തിലെ ശിശിരകാല മേഘമുദന എന്ന് തുടങ്ങുന്ന ഈ ഗാനത്തിന് ഇന്ന് ഈ വേദിയിൽ ശബ്ദം നൽകാനെത്തുന്നു ബബീഷ് ആൻഡ് അശ്വതി. ഹലോ. ൂടൽ മഞ്ഞള നീർത്തി ചെയ്യുന്നു
താങ്ക് യു. വീണ്ടും ഒരു മലയാള ഗാനത്തിലേക്ക്. ആകാശമാകെ എന്ന് തുടങ്ങുന്ന നമുക്ക് വാർക്കാൻ മുതിരത്തോപ്പിൽ നിന്ന് ചിത്രലെ അതിമനോഹര ഗാനം ഇന്ന് നമുക്ക് ഈ വേദിയിൽ ആലപിക്കാൻ എത്തുന്നു. നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ രഞ്ജിത്ത്. ആകാശ ഗോപുരം. ഹലോ. Hello.
Thank you.
താങ്ക് യു താങ്ക് യു. വീണ്ടും ഒരു അടിപൊളി ഗാനത്തിലേക്ക് പുഷ്പ നിങ്ങളുടെ സ്വാമി എന്ന് പറയുന്ന ഗാനം ആരംഭിക്കുന്നു. സ്മിത நீ அம்மு அம்மு சொல்லையில பொண்டாட்டியே பொறிக்கிற சாமி, ஏ சாமி நான் சாமி சாமி சொல்ல நீயும் புருஷனானு ஃபீலிங் ஏடா சாமி, ஏ சாமி நீ எதிரி எதிரி நடக்க இல்ல, நீ எதிரி எதிரி நடக்க இல்ல எழிமலையா தரிசனண்டா சாமி, நீ பக்கம் பக்கம் நின்னாந்த பரமேஸ்வர போல தோண சாமி, நீ இல்லாமல் தான் போகும் பாதை கல்லு முள்ளு குத்துதட சாமி, ஏ சாமி ஏ சாமி வய சாமி மன்மத சாமி மந்திர சாமி போக்கிரி சாமி, ஏ சாமி வய சாமி மன்மத சாமி மந்திர சாமி போக்கிரி சாமி. വീണ്ടും ഒരു ഹിന്ദി ഗാനത്തിലേക്ക് സാസോം കി എന്ന് ആരംഭിക്കുന്ന ആഷിക്കി എന്നീ തലത്തിലെ ഈ ഗാനം ഇവിടെ ആരംഭിക്കാൻ എത്തുന്നു സജിത്ത്. Thank you.
जरूरत है जैसे जिंदगी के लिए बस एक सनम चाहिए आशिकी के लिए जान की जरूरत है जैसे जान की जरूरत है जैसे बेखुदी के लिए हाँ एक सनम चाहिए आशिकी के लिए बस एक सनम चाहिए आशिकी के लिए वक्त के हाथों में सबकी तकदीरें हैं वक्त के हाथों में सबकी तकदीरें हैं आईना झूठा है सच तस्वीरें हैं जहां दर्द है वहीं गीत है जहां प्यास है वहीं मीत है की जरूरत है जैसे सांस की जरूरत है जैसे मौसमी के लिए बस एक सनम चाहिए आशिकी के लिए हाँ एक सनम चाहिए
मंजिले हासिल है फिर भी एक दूरी है बिन हम राही के जिंदगी अधूरी है मिलेगी कहीं कोई रह गुजर तन्हा कटेगा कैसा ये सफर मेरे सपने हो जहां डूब है ऐसी नजर जरूरत है जैसे चांद की जरूरत है जैसे चांदनी के लिए बस एक सनम चाहिए आशिकी के लिए सांसों की जरूरत है जैसे सांसों की जरूरत है जैसे ഗാനത്തിലേക്ക് നീലത്താമര എന്ന ചിത്രത്തിലെ അനുരാഗ വിലോചനായി ഈ ഗാനം ആലപിക്കാൻ എത്തുന്നു മഹേഷ് കുമാർ ആൻഡ് രമ്യ Thank you.
രാഗവിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലേ നിൽക്കും ചന്ദ്രനോ തിടുക്കം അനുരാഗവിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലേ നിൽക്കും ചന്ദ്രനോ തിടുക്കം അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം ഒരു തമിഴ് യുഗ്മഗാനമാണ്. ലതാ മങ്കേഷ്കറും എസ് പി ബാലസുബ്രഹ്മണ്യവും പാടിയ വളയോസേ എന്ന ഈ ഗാനം ഇന്ന് ഈ വേദിയിൽ ആലപിക്കാൻ എത്തുന്നു. തങ്കവേരൻ ആൻഡ് സ്മിത. Thank you.
हेलो கலவென கவிதைகள் படிக்கிது குழு குழு தென்றல் காற்றும் வீசுது சிறுநீரம் சிறு சிறு சிறின சிறுவிர படப்பட துடிக்கிறது எங்கும் தீயம் பூசுது கடிதம் வீழி போடும் உன்னை காணும் சபலம் வரக்கூடும் நீ பார்க்கும் பார்வைகள் பூவாகும் கண்டே என் கண்பட்ட காயம் கை வைக்க தாளாக Yeah.
താങ്ക് യു. വീണ്ടും ഒരു മലയാള ഗാനത്തിലേക്ക്, ആകാശമാകെ എന്ന് പറയുന്ന ഗാനം ഇനി വേദിയിൽ ആലപിക്കുന്നു ശ്രീജിത്ത്. ഹലോ ഹലോ ഹലോ
താങ്ക് യു. വീണ്ടും ഒരു അടിച്ചുപൊളി പാട്ടിലേക്ക് പോവുകയാണ്. പുഷ്പ എന്ന് തന്നെ ഓ ആണ്ടവ എന്ന് പറയുന്ന ഗാനം സ്മിത ആലപിക്കുന്നു. போதுமெல்லாம் விளக்க மாறு ஒன்றுதாங்க ஊ சொல்றியா மாமா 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 Thank you. അടുത്ത ഗാനം ഒരു തമിഴ് ഗാനമാണ്. എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഇളയ നില എന്ന് തുടങ്ങുന്ന ഗാനം ഇന്ന് നമുക്ക് വേണ്ടി ഈ വേദിയിൽ ആലപിക്കാനെത്തുന്നു സി എസ് ആർ സിയുടെ പ്രസിഡന്റും നമുക്ക് ഏവർക്കും പ്രിയങ്കരമായ ശ്രീ സമ്പത് സാർ. നമസ്കാരം.
ഫീഡ്ബാക്ക് കുറവാണ് കേട്ടോ. Thank you.
വീണ്ടും ഒരു അടിച്ചുപൊളി ഗാനത്തിലേക്ക്. ഈ ഗാനം ആരംഭിക്കുന്നത് ജബൻ ഓമേ തൊത്തേരി എന്ന് തുടങ്ങുന്ന ഗാനം. എല്ലാവർക്കും അടിച്ചുപൊളിക്കാനുള്ളതാണ്. എല്ലാം റെഡി അല്ലേ? Hello, check. Hello. Ingal varu. Hello, check. Ingal varu. Ingal varu. Check. Hello. Check. Hello. Hello. Hello, check. Dance here for it. Come on. Bye.
ദയവായി ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഡാൻസ് കളിക്കുന്നതിന് വിരോധമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം ഒന്നും നശിപ്പിക്കരുത് പ്ലീസ്. അതെല്ലാം അപ്പം ആളിപ്പോൾ ഉണ്ട്. അപ്പോൾ വീണ്ടും ദയവായി ശ്രദ്ധിക്കുക, നമ്മുടെ എല്ലാ ആവേശമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ നമ്മുടെ LED പാനലിലാണ് ഇരിക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഹലോ, വീണ്ടും ഒരു ഗാനമുണ്ട്. അപ്പൊ ദയവേ ഇത് നിങ്ങൾ ആരും ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതി തന്നെയായിരിക്കണം പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏതാ വേണ്ടത്? ലാലേട്ടൻ്റെ പാട്ട് വേണ്ടേ? അപ്പൊ വേൽമുരുകയാകാം. ഓക്കെ, ഹലോ ഹലോ ഹലോ, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഓർഗനൈസിംഗ് ടീം ചെയർമാൻ ശ്രീ സാർ നമ്മളോട് സംസാരിക്കുന്നതാണ്. നമ്മളുടെ ഈ 50-ാമത് ഗോൾഡൻ ജൂബിലി വാർഷികാഘോഷം അത്യധികം സന്തോഷത്തോടും ഊർജ്ജസ്വതയോടും ഇത്ര നേരം നമ്മൾക്കൊപ്പം ഇവിടെ ചെലവഴിക്കാൻ സാധിച്ചതിൽ, നമ്മളുടെ ഈ ആഘോഷ പരിപാടികളുടെ ഓർഗനൈസേഷൻ കമ്മിറ്റിക്ക് വേണ്ടിയും CSL വേണ്ടിയും നന്ദി പറയുന്നതിന് വേണ്ടി നമ്മളുടെ ചീഫ് ജനറൽ മാനേജർ ശ്രീജി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഗുഡ് ഈവനിങ് എവരിബഡി. ഓൺ ബിഹാഫ് ഓഫ് ഈ ഓർഗനൈസേഷൻ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും ഷിപ്പ്യാർഡിന് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും ഇന്ന് ഈ പരിപാടിയിൽ 3 മണി മുതൽ പങ്കെടുത്ത് ഈ പരിപാടി വളരെ വിജയകരമായി നടത്തി തന്നതിൽ, നടത്താനുള്ള സപ്പോർട്ട് തന്നതിൽ, ലെറ്റ് മീ താങ്ക് ഈച്ച് ആൻഡ് എവറി വൺ ഓഫ് യു ഫ്രം മൈ ബോട്ടം ഫ്രം ദ ബോട്ടം ഓഫ് മൈ ഹാർട്ട്. എല്ലാവരും ഡിസിപ്ലിൻഡായിട്ട്
ഇതുവരെ നടന്നു അപ്പോൾ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ഇത് ഇത് അതുപോലെ ഇത് ലാസ്റ്റ് പാട്ടായിരിക്കും ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ക്ലോസ് ചെയ്യണം ബ്ലസ്സണം ക്ലോസ് ചെയ്ത് എല്ലാവരും സേഫ് ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം ഇവിടെ ഈ ഡാൻസ് കളിക്കുന്നവരെ കുറച്ച് പുറകിലേക്ക് ഇവിടെ ഈ പാനലിൽ വന്നു കഴിഞ്ഞാൽ ഈ പാനൽ ബോക്സുകളൊക്കെ ഉണ്ട് അപ്പം നമ്മൾ ആ ഡിസിപ്ലിൻ വിട്ടിട്ടുള്ള ഒരു പരിധി വരെ ഒന്നും ചെയ്യരുത് പുറത്തേക്ക് നീക്കുക കുറച്ചുകൂടി പുറകിലേക്ക് കുറച്ചുകൂടി പുറകിലേക്ക് എന്നിട്ട് ചെയ്യാം ഓക്കെ അടുത്ത ഒരു ഗാനത്തോടു കൂടി നമ്മളിവിടെ ഈ വേദിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാനമേള ഇന്നിവിടെ പൂർണ്ണമാവുകയാണ് അതിനു മുന്നായി നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ ഈ ഓർക്കസ്ട്ര കൈകാര്യം ചെയ്ത നമ്മുടെ കലാകാരന്മാരെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ് കീബോർഡ് അബ്ദുൾ നാസർ ആൻഡ് ജോബി ജോൺ റിഥം പാഡ് ജോയ് സുരു ആൻഡ് നൗഫൽ പി എ തബല പ്രേമൻ കെ എ സെൽവൻ സി കെ ആൻഡ് രാജീവ് സി ആർ ടൈമിംഗ് പുതുക്കെടുക്കാരൻ ജോസഫ് പോൾ ഡ്രം സെറ്റ് സജീവ് ബി ബി ഗിറ്റാർ ശ്രീകുമാർ സി എം ജോസഫ് ജോളി ലിയോൺ കെ പി അതുപോലെ തന്നെ നമുക്കൊരു ഫീമെയിൽ സിംഗർ ഉണ്ടായിരുന്നു നമുക്കറിയാം നമ്മളെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിച്ച നമ്മുടെ പാട്ട് തുള്ളാൻ പ്രേരിപ്പിച്ച നമ്മുടെ പ്രിയ ഗായിക സ്മിത സ്മിതയ്ക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ് അതുപോലെ തന്നെ വളരെ മികച്ച രീതിയിൽ നമുക്ക് സൗണ്ടും വെളിച്ചവും ഒക്കെ തന്ന നമ്മുടെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമിനും നന്ദി അറിയിക്കുന്നു അതുപോലെ തന്നെ ഇത്രയും പ്രൗഢ ഗംഭീരമായൊരു വേദി സി എസ് ആർ സിക്ക് പ്രദാനം ചെയ്ത നമ്മുടെ 50th വാർഷിക ഓർഗനൈസിംഗ് ടീമിനും പ്രത്യേക നന്ദി അറിയിക്കുന്നു അതുപോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൊച്ചി കപ്പൽശാലയിലെ എല്ലാ അംഗങ്ങളെയും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ഒരു ഗാനത്തോടുകൂടി നമ്മുടെ ഈ ഇന്നത്തെ ഗാനമേള ഇവിടെ പൂർണ്ണമാവുകയാണ് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ശുഭരാത്രി അടുത്ത ചെയിൻ സോങ് ആണ് അടിച്ചു പൊളിക്കുന്നത് നമ്മുടെ പാനലുണ്ട് പാനൽ അടിച്ചു പൊളിക്കരുത് ബാക്കിലോട്ട് നീങ്ങിയെന്ന് അടിച്ച് തകർത്തോ ഹായ് ഉറപ്പ ഹായ് ഉറപ്പ ഹായ് ഉറപ്പ
ഗോവിന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ ആരോരത്തിലോട്ട മാമ ഗോവിന്ദ